കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാമം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. प्रणाम माताजी। हरे कृष्ण माताजी। प्रणाम माताजी। പ്രണാമം മാതാജി. हरे कृष्ण പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ നിഗമ കൽപതരോ ലളിതം ഫലം സുഖമുഖാമൃത ദ്രവ സംയുതം പിബത ഭാഗവതം രസമാനന്ദം മുഹുരഹോ രസിക ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യം നരം ദേവീ േഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ പഠിച്ചുകൊണ്ടിരിക്കേണ്ടായിരുന്നത്. അപ്പൊ അതില് നമ്മൾ ഇന്നലെ 33 വരെയുള്ള ശ്ലോകം എടുത്തില്ലേ? 33 തൊട്ട് നമ്മൾ എടുക്കണം അല്ലെ? അപ്പൊ ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ ഹരേ കൃഷ്ണ ഇന്നലെ നമ്മള് എന്താ പറഞ്ഞത്? പറഞ്ഞില്ലേ, ആത്മീയ ലോകത്തിലെ പരമസുഖം സ്വീകരിക്കുന്നവരുടെ ഒരുവൻ നിശ്ചയമായും വിപ്രമത്തിൽ നിന്ന് മോചിതനാകുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഭഗവാന്റെ കൃപ വാസുദേവനാണ്. ഭഗവാന്റെ ഭക്തനായ മതി നാമം ജപിച്ചാൽ. അതെ, ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാല് എല്ലാതും പിന്നെ ഭഗവാൻ തന്നെ നോക്കിക്കോളൂ. നമുക്കൊന്നും നോക്കണ്ട, ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മാത്രം മതി. ഭഗവാൻ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ 32ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാൻ സ്വധാമത്തിലേക്ക് മടങ്ങി എന്ന് കേട്ടപ്പോ യദുവംശത്തിലുള്ളവരുടെ എല്ലാവരുടെയും അന്ത്യം സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ യുധിഷ്ഠിര മഹാരാജാവും തീരുമാനിച്ചു, സ്വധാമത്തിലേക്ക് മടങ്ങാനായിട്ട് തീരുമാനിച്ചു എന്നും പറഞ്ഞു. നമ്മള് ഞാൻ ഇന്നലെ പത്മനാഭസ്വാമിയുടെ സ്വപ്നം കണ്ടു. ഹരേഷ് ഹരി മാതാജി. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 33. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 33. വൃഥാപ്യാനുസൃത്യ ധനഞ്ജയോചിതം നാശം യദൂനാം ഭഗവദ്ഗതീം ച താം ഏകാന്ത ഭക്ത്യാ ഭഗവത്യഥോക്ഷജേ നിവേശിതാത്മോ പരരാമ സംസ്കൃതേ. വൃഥാപ്യനുസൃത്യ ധനഞ്ജയോചിതം
നാശം യദൂനാം ഭഗവദ്ഗതീം ച താം ഏകാന്ത ഭക്ത്യാ ഭഗവത്യഥോക്ഷജേ നിവേശിതാത്മോ പരരാമ സംസ്കൃതേ. ചൊല്ലാം. ഹരേ കൃഷ്ണ. പൃഥ കുന്തി അപി അനുസൃത്യ യാദൃശ്ചികമായി ശ്രവിച്ച് ധനഞ്ജയ അർജുനൻ ഉദിതം ഉച്ചരിക്കപ്പെട്ട നാശം അവസാനം യദൂനാം യദുകുലത്തിന്റെ ഭഗവത് പരമപുരുഷന്റെ ഗതിയും തിരോധാനം ച താം അവയെല്ലാം ഏക അന്ത കലർപ്പില്ലാത്ത ഭക്തി ഭഗവതി പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് അതോക്ഷജെ അതീന്ദ്രിയമായ നിവേശിത ആത്മ പൂർണ്ണ ഏകാഗ്രതയോടെ ഉപരരാമ നിന്നു മുക്തയായി തീർന്നു. സംസ്കൃതേ ഭൗതികാസ്തിത്വം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം യദുവംശത്തിന്റെ അന്ത്യത്തെ കുറിച്ചും ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനത്തെ കുറിച്ചും അർജുനൻ പറഞ്ഞത് യാദൃശ്ചികമായി ശ്രവിച്ച കുന്തി ദേവി പൂർണ്ണ ഏകാഗ്രതയോടെ അതീന്ദ്രിയനായ പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിയുടെ സേവനത്തിൽ നിരതയാവുകയും അപ്രകാരം ഭൗതിക അസ്തിത്വത്തിന്റെ പ്രവാഹത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുകയും ചെയ്തു. ഇവിടെ പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനത്തെ കുറിച്ചും അർജുനൻ പറഞ്ഞത് യാദൃശ്ചികമായി ശ്രവിച്ചിട്ടുള്ള കുന്തി ദേവി എന്ത് ചെയ്തു? പൂർണ്ണ ഏകാഗ്രതയോടുകൂടി അതീന്ദ്രിയനായ പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിയുടെ സേവനത്തിൽ നിരതയാവുകയും അപ്രകാരം ഭൗതിക അസ്തിത്വത്തിന്റെ പ്രവാഹത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ലാസ്റ്റ് പറയാം. ഭാവാർത്ഥം ശിലപ്രഭാതിക്ക് സൂര്യാസ്തമനം സൂര്യന്റെ അന്ത്യത്തെ വിവക്ഷിക്കുന്നില്ല. സൂര്യൻ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്ന് മാത്രമേ അത് അർത്ഥമാക്കുന്നുള്ളൂ. അതുപോലെ ഒരു പ്രത്യേക ലോകത്തിലെ അഥവാ പ്രപഞ്ചത്തിലെ ഭഗവാന്റെ ദൗത്യം പൂർത്തിയായി, എന്നാൽ അത് അവിടെ നിന്ന് നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്നേ അർത്ഥമാക്കുന്നുള്ളൂ. അപ്പോൾ പറയുന്നത് സൂര്യന്റെ അസ്തമനം എന്ന് പറയുന്നത് സൂര്യന്റെ അന്ത്യത്തെ അല്ല അത് പറയുന്നത്. സൂര്യൻ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് മാത്രമേ അതുകൊണ്ട് അർത്ഥമാക്കുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് ഭൗതിക ലോകത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ഭഗവാന്റെ ദൗത്യം പൂർത്തിയായി എന്ന് പറഞ്ഞാല് ഭഗവാൻ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്ന് അപ്രത്യക്ഷനായി എന്നാണ് അവിടെ അർത്ഥം. അല്ലാതെ ഭഗവാൻ ഇല്ല എന്നല്ല പറയുന്നത്. ഭഗവാൻ നമ്മളെ ദൃഷ്ടിപഥത്തിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് അവിടെ അർത്ഥമാക്കുന്നുള്ളൂ. യദുവംശത്തിന്റെ അന്ത്യം എന്തെന്നാൽ യദുവംശത്തിന്റെ അന്ത്യം എന്തെന്നാൽ അത് സമൂലം നശിച്ചുവെന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ യദുവംശത്തിന്റെ അന്ത്യം എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ നശിച്ചു എന്നല്ല അവിടെ അർത്ഥമാക്കുന്നത്. മറിച്ച് ഭഗവാനോടൊപ്പം ആ കുലം നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നുള്ളൂ. കൂടെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നമ്മളുടെ ദൃഷ്ടിപഥത്തിൽ നിന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ് ഭൗതികമായതുകൊണ്ട് നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്ന് അത് അപ്രത്യക്ഷമായി എന്നാണ് അർത്ഥമാക്കുന്നത്. അല്ലാതെ അത് നശിച്ചു എന്ന് പറഞ്ഞാൽ അത് വേരോട് ഇല്ലാതായി എന്നല്ല പറയുന്നത്. അത് ഭഗവാനോടൊപ്പം, കാരണം ഭഗവാന്റെ ലീലകൾക്കായിട്ട് ഭഗവാന്റെ ഒപ്പം വന്നതായിരുന്നു ആര്? ഇവരെല്ലാവരും തന്നെ. അപ്പൊ ഭഗവാന്റെ ലീലകൾ അവസാനിക്കുമ്പോൾ ഭഗവാൻ ഓരോ തരത്തില് ഓരോരുത്തരെ തിരിച്ചെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, തിരിച്ച് സ്വന്തം ധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് അർത്ഥമുള്ളവിടെ. മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിന് സജ്ജനാകുവാൻ തീരുമാനിച്ചതുപോലെ കുന്തി ദേവിയും തീരുമാനിച്ചു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് സ്വധാമത്തിലേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാൻ തീരുമാനിച്ച പോലെ തന്നെ കുന്തി ദേവിയും തീരുമാനിച്ചുറക്കുകയും വർത്തമാന ഭൗതിക ശരീരം ഉപേക്ഷിച്ചു വിടുവാൻ ഒരുവന് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള അനുമതി പത്രം നൽകുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ സ്വയം പരിപൂർണമായി നിരതയാവുകയും ചെയ്തു. ഇവിടെ പറയുന്നത് എന്താണ്? വർത്തമാന ശരീരം ഉപേക്ഷിച്ച ഉടൻ തന്നെ നമ്മളിപ്പോ ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഈ ശരീരം അത് ഉപേക്ഷിച്ചാൽ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനുള്ള
അനുമതി പത്രം എന്ന് പറയുന്നത് എന്താണ്? അതീന്ദ്രിയ ഭക്തിയുത സേവനം. ആ ഭക്തിയുത സേവനത്തില് നിരതയാവുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള നമുക്ക് എന്ത് കിട്ടുന്നുള്ളൂ? അനുമതി പത്രം ഉറപ്പാക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ നമ്മൾ എന്ത് വേണം? ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് ഈ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനുള്ള ആ അനുമതി പത്രം നമുക്ക് കിട്ടുന്നുള്ളൂ. അല്ലാതെ നമുക്ക് പെർമിഷൻ കിട്ടുന്നില്ല. ഭഗവത് ഭക്തിയുത സേവനത്തിന് ആരംഭം കുറിക്കുമ്പോൾ വർത്തമാന ശരീരത്തിന്റെ ആത്മീയവൽക്കരണം ആരംഭിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ആരംഭം കുറിക്കുമ്പോൾ എന്താണ്? ആത്മീയവൽക്കരണവും വർത്തമാന ശരീരത്തിന്റെ ആത്മീയവൽക്കരണവും അവിടെ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്രകാരം ഭഗവാന്റെ കലർപ്പറ്റ ഭക്തൻ വർത്തമാന ശരീരത്തിലെ എല്ലാ ഭൗതിക ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നു. അങ്ങനെ ഭക്തൻ എന്താണ്? ഭൗതിക ബന്ധനത്തിൽ നിന്ന് എല്ലാത്തിനും മോചനമാകാണ് ചെയ്യുന്നത്. എല്ലാ ഭൗതിക സമ്പർക്കവും നശിക്കാൻ ഇടവരുത്തുന്നു. അവിശ്വാസികൾ അല്ലെങ്കിൽ അജ്ഞരായവർ കരുതും പോലെ ഭഗവത് ധാമം വെറും ഒരു മിഥ്യയല്ല. അപ്പൊ ഭഗവത് ധാമം എന്ന് പറയുന്നത് മിഥ്യയായിട്ടുള്ള ഒന്നല്ല. അതേസമയം സ്പുട്നിക് അഥവാ ബഹിരാകാശ പേടകങ്ങൾ പോലുള്ള ഏതെങ്കിലും ഭൗതിക മാർഗങ്ങളിലൂടെ അവിടെ എത്തിച്ചേരാൻ ആർക്കും സാധ്യമല്ല. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ ബഹിരാകാശ പേടകങ്ങൾ, അപ്പൊ നമ്മൾ ഈ അഡ്വാൻസ്ഡ് നമ്മളിപ്പോ സയൻസിൽ പറയുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് എവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. ഭൗതിക മാർഗമായ മാർഗങ്ങളിലൂടെ ഒന്നും നമുക്ക് അവിടേക്ക് എത്തിച്ചേരാനായിട്ടും സാധ്യമല്ല. എന്നാൽ ഈ വർത്തമാന ശരീരം ഉപേക്ഷിച്ച ശേഷം അവിടെ എത്തിച്ചേരാൻ ഒരുവന് തീർച്ചയായും കഴിയും. അതിന് ഭക്തിയുടെ സേവനം പരിശീലിക്കുക വഴി ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുവാൻ ഒരുവൻ സ്വയം സജ്ജനാകണം. അപ്പൊ നമുക്ക് പക്ഷെ ഈ വർത്തമാന ശരീരം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശരീരം ഉപേക്ഷിച്ചാൽ നമുക്ക് എവിടേക്ക് പോകാം? നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാം. പക്ഷെ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യണം. ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ള പെർമിഷൻ കിട്ടുന്നത്. ഇത് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങാനുള്ള അനുമതി പത്രം ഉറപ്പാക്കുന്നു. ആകയാൽ കുന്തി ദേവി മാർഗം സ്വീകരിച്ചപ്പോ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിയെത്താനുള്ള അനുമതി പത്രമാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ആ ശ്ലോകത്തില് പറയുന്നത്. ശ്ലോകം 34. യയാ ഹരത് ഭുവോ ഭാരം താം തനും വജഹ കകം കകേനേവ ദ്വയം ചാപീശീതു സമം. യയാ ഹരത് ഭുവോ ഭാരം താം തനും വജഹ കകം കകേനേവ ദ്വയം ചാപീശിതു സമം. ഹരേ കൃഷ്ണ ചൊല്ലാം. അതിനകത്ത് കകം എഴുതിയിട്ടുള്ളൂ സ്ലൈഡിൽ. ഹരേ കൃഷ്ണ. അതിനകത്ത് കകം ഉള്ളത്. യയ ഏതിനാൽ അഹരത് അഹരിച്ചു, ഹുവ ലോകത്തിന്റെ ഭാരം, താം അത്, തനു ശരീരം, വിജഹൗ പരിത്യജിച്ചു, അജനായ, കണ്ടകം മുള്ള്, കണ്ടകേന മുള്ളുകൊണ്ട്, ഇവ എന്ന പോലെ, ദ്വയം എന്ന പോലെ, ദ്വയം രണ്ടും, ച അപി എങ്കിൽ, ഈശിതു നിയന്ത്രിക്കുക, സമം ഒരുപോലെ. ഇവിടെ കകം കകേനേവ എന്നുള്ളത് കണ്ടകം കണ്ടകേന എന്നാണ് പറയുന്നത് കേട്ടോ. അതെ, ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. വിവർത്തനം. പരമോന്നതനും അജനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ യദുകുല അംഗങ്ങൾ അവരുടെ ശരീരങ്ങൾ പരിത്യജിക്കുവാൻ കാരണഭൂതനാവുകയും അപ്രകാരം അവിടുന്ന് ഭൂഭാരം ലഘൂകരിക്കുകയും ചെയ്തു. ഈ പ്രവൃത്തി മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുന്നത് പോലെയായിരുന്നു. അവരുടെ നിയന്താവ് രണ്ടും ഒരുപോലെ തന്നെ, നിയന്താവിന് രണ്ടും ഒരുപോലെ തന്നെയാണ്. കൂടെ
പരമോന്നതനായിട്ടുള്ള അച്ഛനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ യദുകുലത്തിലുള്ള അംഗങ്ങളെ അവരുടെ ശരീരം പരിത്യജിക്കാനായിട്ട് കാരണഭൂതനാവുകയും ഭഗവാൻ ഇവരുടെ ശരീരം ത്യജിക്കാനായിട്ട് കാരണമാകാണ്. അപ്പൊ അപ്രകാരം ഭൂമിഭാരം ലഘൂകരിക്കാനായിട്ട് എന്താ ചെയ്യുന്നത്? ഭഗവാൻ ചെയ്തത് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്നത് പോലെയായിരുന്നു. നമ്മൾ പറയുന്നല്ല മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കണം എന്ന് പറഞ്ഞ പോലെ ആ രീതിയിൽ തന്നെയാണ് ഭഗവാനും ഇവിടെ പ്രവർത്തിച്ചത്. അവയുടെ നിയന്താവ് രണ്ടും എങ്ങനെയാണ്? ഒരുപോലെ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. ഭവാർത്ഥം ശില പ്രഭുപാദിക്ക് ജയ്. ഭവാർത്ഥം നൈമിഷ്യാരണ്യത്തിൽ സൂതഗോസ്വാമിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ശൗനകാദി ഋഷിമാർ ലഹരിയാൽ മതോന്മത്തരായി മരണമടഞ്ഞുവെന്ന വാർത്ത ശ്രവിച്ച് പ്രസന്നനായിരുന്നില്ലെന്ന് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അഭിപ്രായപ്പെടുന്നു. ഭഗവാൻ ഹേതുവായാണ് ഭൂഭാരം അകറ്റുവാൻ ഉപയോഗിച്ച തങ്ങളുടെ ശരീരങ്ങൾ യദുവംശജർ പരിത്യജിച്ചെന്ന് ഋഷിമാരുടെ മനോവ്യഥയ്ക്ക് ആശ്വാസം പകർന്നുകൊണ്ട് സൂതഗോസ്വാമി ഉറപ്പു നൽകി. ഭൂഭാരം അകറ്റുന്നതിൽ ഭരണകർത്താക്കളായ ദേവന്മാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാനും അവിടുത്തെ ശാശ്വത സഖാക്കളും ഭൂമിയിൽ ആവിർഭവിച്ചത്. ആകയാൽ ഭഗവാന്റെ തന്നെ മഹത്തായ ദൗത്യത്തിൽ തന്നെ സേവിക്കാനായി ചില വിശ്വസ്ത ദേവന്മാരെ യദുകുലത്തിൽ ആവിർഭവിക്കുവാൻ ആവശ്യപ്പെട്ടു. ദൗത്യം പൂർത്തീകരിച്ച ശേഷം ദേവന്മാർ ഭഗവതേച്ഛയെ ലഹരിയിൽ മതോന്മത്തരായി അന്യോന്യം മല്ലടിച്ച് അവരുടെ ഐഹിക ശരീരങ്ങൾ പരിത്യജിച്ചു. സോമരസം പാനം ചെയ്ത് പരിചിതമായ ദേവന്മാർക്ക് മദ്യപാനവും ലഹരിയും അജ്ഞാതമല്ല. ലഹരിയുടെ ഉന്മാദം അവരെ ചിലപ്പോഴൊക്കെ കുഴപ്പങ്ങളിൽ അകപ്പെടുത്താറുണ്ട്. ലഹരി മുഴുകിയ കുബേരന്റെ പുത്രന്മാർ ഒരിക്കൽ നാരദമുനിയുടെ കോപത്തിന് പാത്രരായി. എന്നാൽ പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ അവർക്ക് അവരുടെ യഥാർത്ഥ രൂപങ്ങൾ പുനഃപ്രാപ്തമായി. ദശമസ്കന്ധത്തിൽ ഈ പുനരാവൃത്തത്തെ കുറിച്ചുള്ള പ്രതിപാദ്യം നമുക്ക് കാണാം. പരമപുരുഷനായ ഭഗവാനെ അസുരന്മാരും ദേവന്മാരും ഒരുപോലെയാണ്. എന്നാൽ ദേവന്മാർ ഭഗവാനെ അനുസ്മരിക്കുന്നവരാണ്, അസുരന്മാർ അങ്ങനെയല്ല. ആകയാൽ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന ദൃഷ്ടാന്തം തികച്ചും അനുയോജ്യമാകുന്നു. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ തുളഞ്ഞു കയറുന്ന ഒരു മുള്ള് നിശ്ചയമായും ഭഗവാനെ ശല്യം ചെയ്യുന്നതും എന്നാൽ ശല്യമുണ്ടാക്കുന്ന ആ മുള്ളിനെ എടുത്തു കളയുന്ന മറ്റൊരു മുള്ള് നിശ്ചയമായും ഭഗവാനെ സേവിക്കുന്നതുമാകുന്നു. ആകയാൽ ഓരോ ജീവാത്മാവും ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണെങ്കിലും ഭഗവാനെ ശല്യം ചെയ്യുന്നവനെ അസുരനെന്നും സ്വമേധയാ ഭഗവാനെ സേവിക്കുന്നവനെ ദേവനെന്നും വിളിക്കുന്നു. ഭൗതിക ലോകത്തിൽ ദേവന്മാരും അസുരന്മാരും സദാ പോരാടിക്കൊണ്ടിരിക്കുന്നു. അസുരന്മാരിൽ നിന്നും ദേവന്മാരെ ഭഗവാൻ സദാ സംരക്ഷിക്കുന്നു. ഇരുവരും ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. ഈ രണ്ടു തരത്തിലുള്ള ജീവാത്മാക്കളാൽ ലോകം നിറഞ്ഞിരിക്കുന്നു. ലോകത്തിൽ ആവശ്യമായി വരുമ്പോഴൊക്കെ ദേവന്മാരെ സംരക്ഷിക്കുകയും അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്ത് ഇരു കൂട്ടർക്കും നന്മ ചെയ്യുകയാണ് എപ്പോഴും ഭഗവാന്റെ ദൗത്യം. ഇവിടെ എന്താ പറഞ്ഞത്? മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്നത് പോലെ എന്ന് പറഞ്ഞില്ല. അപ്പൊ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാര് സൂത ഗോസ്വാമിയിൽ നിന്ന് ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ഋഷിമാര് ശൗനകാദി ഋഷികള് ലഹരിയാൽ മതോന്മത്തരായിട്ട് മടഞ്ഞു എന്ന വാർത്ത അത് അവരെ പ്രസന്നരാക്കിയില്ല എന്നുള്ളതാണ് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നത്. കാരണം ഭഗവാൻ ഹേതുവായാണ് ഭൂഭാരം അകറ്റുവാൻ ഉപയോഗിച്ച തങ്ങളുടെ ശരീരങ്ങള് യദുവംശജർ പരിത്യജിച്ചതെന്ന് ഋഷിമാരുടെ മനോവ്യഥയ്ക്ക് ആശ്വാസം പകർന്നുകൊണ്ട് സൂതഗോസ്വാമി ഉറപ്പു നൽകി. അപ്പോ ഭഗവാൻ പല പല രീതിയിൽ ഭഗവാന്റെ കൂടെ സഹായത്തിന് വരുന്ന ആ പാർഷദന്മാരെ തിരികെ കൊണ്ടുപോകണം. അപ്പൊ ഭഗവാൻ അങ്ങനെ ഒരു കാരണമാക്കിയിട്ട് ഇവരെ കൊണ്ടുപോകുന്നതായിട്ടാണ് ഇവിടെ അവരുടെ മനോവ്യഥയ്ക്ക് ആശ്വാസം നൽകാനായിട്ട് സൂതഗോസ്വാമി ഉറപ്പു നൽകുന്നത്. ഭൂഭാരം അകറ്റുന്നതിന് ഭരണകർത്താക്കളായിട്ടുള്ള ദേവന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ഈ പറഞ്ഞ പോലെയുള്ള പാർഷദന്മാര് അവരൊക്കെ എന്തിനു വന്നത്? ഈ ഭൂമിയിൽ ഈ ഭൂലോകത്തിൽ വന്നിട്ട് ആവിർഭവിച്ച അവതാരം കൊണ്ടത്. ആകയാൽ ഭഗവാൻ തന്റെ മഹത്തായ ദൗത്യത്തിൽ തന്നെ സേവിക്കാനായിട്ട് ചില വിശ്വസ്ത സേവകരെ ദേവന്മാരെ യദുകുലത്തിൽ ആവിർഭവിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവന്മാര് ഭഗവാന്റെ ഒപ്പമുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നത്? യദുകുലത്തിൽ വന്ന് ജന്മമെടുത്തത്. ദൗത്യം പൂർത്തീകരിച്ച ശേഷം ദേവന്മാർ ഭഗവാന്റെ ഇച്ഛയാൽ ലഹരി മതോന്മത്തരായിട്ട് അന്യോന്യം മല്ലടിച്ച് അവരുടെ ഐഹിക ശരീരങ്ങൾ പരിത്യജിച്ചു. അപ്പൊ ഇതും ആരുടെ ലീല തന്നെയാണ്? ഭഗവാന്റെ ലീലയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അവിടെ അവരും അത് ചെയ്യുന്നത്. ലഹരി ഉപയോഗിച്ച് ലഹരിയാൽ മതോന്മത്തരായിട്ട് അന്യോന്യം മല്ലടിച്ച്
ശരീരങ്ങൾ ത്യജിച്ചത്. കാരണം ദേവന്മാരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ സോമരസം പാനം ചെയ്യാന്ന് പറയുന്നത് അവർക്ക് പരിചിതമായിട്ടുള്ളത് തന്നെയാണ്. ദേവന്മാർക്ക് അത് അവർക്ക് അജ്ഞാതമായിട്ടുള്ള കാര്യമല്ല. ലഹരിയുടെ ഉന്മാദം അവരെ ചിലപ്പോഴൊക്കെ കുഴപ്പങ്ങളിൽ അകപ്പെടുത്താറുണ്ട്. പക്ഷെ ഇത് അവർക്ക് ഈ ലഹരി എന്ന് പറയുന്നത് മദ്യപാനവും ലഹരിയും അവർക്ക് അജ്ഞാതമായിട്ടുള്ള കാര്യമല്ല. ഇപ്പൊ കുബേരന്റെ മക്കളുടെ കാര്യമൊക്കെ നമ്മൾ അറിയാവുന്നതാണ്. നാരദ മഹർഷിയിൽ നിന്ന് കോപം കിട്ടിയിട്ടുള്ളത്. എന്നാൽ പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയിൽ അവർക്ക് യഥാർത്ഥ രൂപങ്ങൾ പുനഃപ്രാപ്തമായിട്ടുള്ളതുമാണ്. ദശമസ്കന്ധത്തിൽ ഈ പുരാവൃത്തത്തെ കുറിച്ചുള്ള പ്രതിപാദ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരമപുരുഷനായ ഭഗവാനെ അസുരന്മാരും ദേവന്മാരും ഒരുപോലെയാണ്. എന്നാൽ ദേവന്മാർ ഭഗവാനെ അനുസ്മരിക്കുന്നു, അസുരന്മാർ അത് അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഇവിടെ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കാന്ന് പറഞ്ഞാല് ഒരു കൂട്ടര് ദേവന്മാര് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ദേവന്മാരാണെങ്കിലോ ഭഗവാനെ സ്മരിക്കുന്നില്ല, അസുരന്മാര് ഭഗവാനെ സ്മരിക്കുന്നില്ല, ഭഗവാനെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല, ഒരിക്കലും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരോ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് തന്നെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ തുളഞ്ഞു കയറിയ ഒരു മുള്ള് നിശ്ചയമായിട്ടും ഭഗവാന് ശല്യമാണ്. പക്ഷെ ആ ശല്യമുള്ള മുള്ളിനെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മുള്ളോ അതാണെങ്കിൽ സേവിക്കുന്നതുമാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, മുള്ളിനെ മുള്ളു കൊണ്ടെടുക്കും. ഒന്ന് അസുരന്മാര്, ഒന്ന് ദേവന്മാര്. ആകയാൽ ഓരോ ജീവാത്മാവും ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണെങ്കിലും ശല്യം ചെയ്യുന്നവനെ അസുരനെന്നും സ്വമേധയാ ഭഗവാനെ സേവിക്കുന്നവനെ ദേവനെന്നും വിളിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തില് ദേവന്മാരും അസുരന്മാരും സദാ പോരാടിക്കൊണ്ടിരിക്കുന്നവരാണ്. അസുരന്മാരിൽ നിന്നും ദേവന്മാരെ ഭഗവാൻ സദാ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുവരും ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. പക്ഷെ രണ്ടു തരത്തിലുള്ള ഈ ജീവാത്മാക്കളാലാണ് ഈ ലോകം നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ ലോകത്തിൽ ആവശ്യമായി വരുമ്പോ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ദേവന്മാരെ സംരക്ഷിക്കുന്നു, അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ഇരു കൂട്ടർക്കും നന്മ ചെയ്യുകയാണ് എപ്പോഴും ആരുടെ ദൗത്യം? ഭഗവാന്റെ ദൗത്യം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 35. യഥാ മത്സ്യാതി രൂപാണി ദത്തേ ജഹ്യാദ്യഥാ നടഃ ഭൂഭാരാക്ഷപിതോ യേന ജഹൗ തച്ചാ കളേവരം. യഥാ മത്സ്യാതി രൂപാണി ദത്തേ ജഹ്യാദ്യഥാ നടഃ ഭൂഭാരാക്ഷപിതോ യേന ജഹൗ തച്ചാ കളേവരം. ചൊല്ലാം. രൂപാണി ദത്തേ ജഹ്യാദ്യഥാ നടഃ ഭൂഭാരാക്ഷപിതോ യേന. ഹരേ കൃഷ്ണ. യഥ അത്രത്തോളം, മത്സ്യാവതാരം മുതലായവ, രൂപാണി രൂപങ്ങൾ, ദത്തേ ശാശ്വതമായി സ്വീകരിക്കുന്നു, ജഹ്യ പ്രത്യക്ഷത്തിൽ പരിത്യജിക്കുന്നു, യഥ അതേപോലെ, നട ഇന്ദ്രജാലക്കാരൻ, ഭൂഭാരം ക്ഷപിത ലഘൂകരിച്ചു, യേന ഏതാലാണോ, ജഹ്വോ വെടിയുക, തത് അത്, ച കളേവരം ശരീരം. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് വിവർത്തനം. ഭൂഭാരം ലഘൂകരിക്കുന്നതിനായി താൻ സ്വീകരിച്ച ശരീരത്തെ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ പരിത്യജിച്ചു. ഒരു ഇന്ദ്രജാലക്കാരൻ എന്ന പോലെ അവിടുന്ന് ഒരു ശരീരം ഉപേക്ഷിക്കുകയും മത്സ്യാവതാരം മുതലായ വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൂഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സ്വീകരിച്ച ശരീരത്തെ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ പരിത്യജിച്ചു. ഒരു ഇന്ദ്രജാലക്കാരൻ എന്ന പോലെ ഭഗവാൻ ഒരു ശരീരം ഉപേക്ഷിക്കുന്നു, മത്സ്യാവതാരം പോലുള്ള വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? കുറെ അവതാരങ്ങളുണ്ട് ഭഗവാന്റെ. ഓരോ ലീലകൾക്കും ഭഗവാൻ എന്താണ്? ഓരോ ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. അപ്പോ ആ ശരീരം, ആ ലീലകൾ കഴിയുമ്പോൾ ഭഗവാൻ അത് ഉപേക്ഷിക്കുന്നു, അടുത്തത് സ്വീകരിക്കുന്നു. അത് ഇങ്ങനെ ഒരു ഇന്ദ്രജാലക്കാരന്റെ പോലെ ഭഗവാൻ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നിർവ്യക്തികനോ രൂപരഹിതനോ അല്ല, മറിച്ച് അവിടുത്തെ ശരീരം അവിടുന്നിൽ നിന്നും അഭിന്നവുമാണ്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ നിർവ്യക്തികതനോ രൂപരഹിതനോ അല്ല, മറിച്ച് എങ്ങനെയാ പറഞ്ഞത്? ഭഗവാന്റെ ശരീരം
ഭഗവാനിൽ നിന്നും അഭിന്നമാണ്. ഭഗവാന്റെ ശരീരമോ ഭഗവാനോ ഒന്നും വ്യത്യാസമില്ല. എങ്ങനെയാണ് പറയുന്നത്? ഭഗവാൻ നിർവ്യക്തികനോ രൂപരഹിതനല്ല. ഭഗവാൻ ഒരു രൂപമുണ്ട്. ഭഗവാൻ എങ്ങനെയല്ല, ഒരു വ്യക്തി അല്ലാത്തതല്ല. ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാൻ ഒരു രൂപമുണ്ട്. മാത്രമല്ല ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതല്ല. ഭഗവാനും ഭഗവാന്റെ ശരീരവും ആത്മാവും എല്ലാം ഒന്ന് തന്നെയാണ്. ആകയാൽ ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപൻ എന്നറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മൾ എന്ത് പറയുന്നത്? സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരൂപം ഭൗതിക ശക്തിയാൽ നിർമ്മിതമെന്ന് കരുതുന്ന ഏതൊരുവനെയും നിശ്ചയമായും എല്ലാവിധത്തിലും ഭ്രഷ്ട് കൽപ്പിക്കേണ്ടതാണെന്ന് ബൃഹത് വൈഷ്ണവ തന്ത്രത്തിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ പറയുന്നത് ഭഗവാന്റെ ശരീരം ഭൗതികമാണ്, ഭൗതിക ശക്തിയാൽ നിർമ്മിതമാണെന്ന് കരുതുന്നവന് നിശ്ചയമായിട്ട് നമ്മൾ എന്താണ്? ഭ്രഷ്ട് കൽപ്പിക്കണം എന്നാണ് പറയുന്നത്. എന്നെന്തിൽ പറയുന്നുണ്ട്? ബൃഹത് വൈഷ്ണവ തന്ത്രത്തില് സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. മാത്രമല്ല അത്തരം ഒരു പാഷണ്ഡനെ മുഖം യാദൃശ്ചികമായി കാണാൻ ഇടയാൽ തന്നെ ഒരുവൻ തന്റെ വസ്ത്രങ്ങളോടൊപ്പം നദിയിൽ കുതിച്ച് സ്വയം ശുദ്ധി വരുത്തേണ്ടതാണ്. അങ്ങനെയുള്ളവരെ കണ്ടാൽ, അത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ള, അതായത് ഭഗവാനെ എന്താ പറയാ ഭൗതിക ശരീരത്തോട് കൂടിയിട്ട് കാണുകയാണെങ്കിൽ, ഭഗവാനെ ഒരു സാധാരണ വ്യക്തിയായിട്ട് കാണുന്നത് അപരാധമാണ്, ഏറ്റവും വലിയൊരു അപരാധമാണത്. അങ്ങനെ കാണുന്നവന് അങ്ങനെയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ നദിയിൽ കുതിച്ചു ചാടി സ്വയം ശുദ്ധീകരണം നടത്തണം എന്നാണ് പറയുന്നത് ഇവിടെ. ഭഗവാന് ഭൗതിക ശരീരം ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ അമൃത അഥവാ മരണരഹിതൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇവിടെ മരണരഹിതൻ അല്ലെങ്കിൽ അമൃത എന്നാണ് പറയുന്നത്. ഈ പരിതസ്ഥിതിയിൽ ഭഗവാന്റെ മരണം അഥവാ ശരീരം ഉപേക്ഷിക്കൽ എന്നത് ഒരു ഇന്ദ്രജാലക്കാലന്റെ ചെപ്പടി വിദ്യ പോലെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ഭഗവാൻ ശരീരം ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു ഇന്ദ്രജാലന്റെ ചെപ്പടി വിദ്യ പോലെ. മാന്ത്രികൻ തന്റെ സൂത്രവിദ്യയാൽ അയാൾ സ്വയം കഷണങ്ങളായി മുറിക്കപ്പെടുന്നതായും കത്തിചാരമാകുന്നതായും മോഹനിദ്രാവശമായി അബോധാവസ്ഥയിലേക്ക് മാറുന്നതുമൊക്കെ ആയിട്ടുള്ള പ്രതീതി ജനിപ്പിക്കും. അപ്പൊ ഇത്തരത്തില് ചെപ്പടി വിദ്യക്കാരൻ എന്താ ചെയ്യുന്നത്? സ്വയം ശരീരം കഷ്ണങ്ങളാകുന്നതായിട്ടും പിന്നെ ചാരമാകുന്നതായിട്ടും അബോധാവസ്ഥയിലാകുന്ന പോലുള്ള ഒരു പ്രതീതി ജനിപ്പിക്കും. എന്നാൽ അവയെല്ലാം തന്നെ മിഥ്യാപ്രകടനങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ അയാൾ തന്റെ ജാലവിദ്യയുടെ ഒരു ഘട്ടത്തിലും സ്വയം ചാരമായി തീരുകയോ കഷ്ണങ്ങളായി ഛേദിക്കപ്പെടുകയോ മരിക്കുകയോ അല്ലെങ്കിൽ അബോധാവസ്ഥയിലാകുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നമുക്ക് അങ്ങനെ തോന്നുന്നു എന്ന് മാത്രം. അതുപോലെ ഭഗവാന് അസംഖ്യം വൈവിധ്യങ്ങളുള്ള ശാശ്വത രൂപങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തിൽ പ്രദർശിപ്പിച്ച മത്സ്യാവതാരവും അവയിലൊന്നാണ്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന് ശാശ്വതമായിട്ടുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള ഭഗവാന്റെ കുറെ രൂപങ്ങൾ അവതാരങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ അതിലൊരെണ്ണാണ് എന്ത് നമ്മൾ പറഞ്ഞത്? മത്സ്യാവതാര ലീലകൾ. അവയിലൊന്നാണ് മത്സ്യാവതാരം. അസംഖ്യം പ്രപഞ്ചങ്ങൾ ഉള്ളതിനാൽ ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്ത് ഭഗവാൻ തന്റെ മത്സ്യാവതാര ലീലകൾ അവിരാമം പ്രദർശിപ്പിക്കുന്നു. അപ്പൊ കുറെ പ്രപഞ്ചങ്ങളുണ്ട്. അപ്പൊ എവിടെയെങ്കിലും ഒരിക്കലും ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ടാവും? ഭഗവാന്റെ ഓരോ ലീലകൾ, ഇപ്പൊ മത്സ്യാവതാരം നടക്കുന്നുണ്ടാവും. അങ്ങനെ ഓരോ ലീലകള് അവിരാമം പ്രദർശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ ശ്ലോകത്തിൽ സവിശേഷമായി ധത്തെ എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത്, അതായത് ശാശ്വതമായി കൈക്കൊണ്ടത് എന്ന് അർത്ഥമാക്കുന്നത്, അല്ലാതെ സന്ദർഭത്തിനായി കൈക്കൊണ്ടത് എന്നർത്ഥം വരുന്ന ധീത്വ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. ശാശ്വതമായി കൈക്കൊണ്ടത് എന്നർത്ഥമാക്കുന്നതാണ് ധത്തെ എന്ന പദം. അല്ലാതെ സന്ദർഭത്തിനായി കൈക്കൊണ്ടത് എന്നർത്ഥം വരുന്ന തിത്വ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ ഇതിന്റെ ആശയം എന്തെന്നാൽ മത്സ്യാവതാരത്തെ ഭഗവാൻ സൃഷ്ടിക്കുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന് ശാശ്വതമായ തന്നെ ആ രൂപമുണ്ട്. അത്തരം ഒരു അവതാരത്തിന്റെ ആവിർഭാവം തിരോഭാനവും പ്രത്യേകമായ ഉദ്ദേശങ്ങളെ സാധിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ശാശ്വതമായിട്ടുള്ള അവതാരങ്ങളാണ് ഭഗവാന്റെ. നമുക്കറിയാം ഭഗവാന്റെ അവതാരങ്ങളെല്ലാം തന്നെ നമ്മൾ പറഞ്ഞു പരവ്യോമങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണെന്ന് പറഞ്ഞു എല്ലാത്തിനും. അപ്പൊ ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എങ്ങനെയാണ്? ശാശ്വതമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാൻ ആ ലീലയുടെ ഭാഗമായിട്ട് ആവശ്യം വരുമ്പോ ആ അവതാരം വരുന്നു എന്ന് മാത്രമല്ല, അത് ഓൾറെഡി എന്തുണ്ട്? എല്ലാ അവതാരങ്ങളും മത്സ്യാവതാരത്തെ ഭഗവാൻ സൃഷ്ടിക്കുന്നില്ല, അത് ശാശ്വതമായിട്ടുള്ള രൂപം തന്നെയാണ് ഭഗവാന്റെ. അത്തരമൊരു അവതാരത്തിന്റെ ആവിർഭാവവും തിരോഭാവവും പ്രത്യേകമായ ഉദ്ദേശങ്ങളെ സാധിക്കുന്നു. ഒരു പ്രത്യേകമായ ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് അത് എന്ത് ചെയ്യുന്നു? ആവിർഭവിക്കുന്നു, തിരോഭവിക്കുന്നു. ഭഗവത്ഗീത 7:24-25 ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: എനിക്ക് രൂപമില്ലെന്നും രൂപരഹിതനായി ഞാൻ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിനായി നിലവിൽ ഒരു രൂപം സ്വീകരിച്ച് ഇപ്പോൾ പ്രത്യക്ഷനാകുന്നെന്നും അവ്യക്തികവാദികൾ കരുതുന്നു. അപ്പൊ അവ്യക്തികവാദികൾ കരുതുന്ന എന്താണ്? എനിക്ക് രൂപമില്ല, ഞാനൊരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നിലവിലൊരു രൂപം സ്വീകരിക്കുന്നു, ഇപ്പോൾ അത് പ്രത്യക്ഷനായിരിക്കുന്നു എന്നാണ്, ആ രൂപത്തിൽ പ്രത്യക്ഷനായിരിക്കുന്നു എന്നാണ് ആര് കരുതുന്നത്? അവ്യക്തിഗതവാദികൾ കരുതുന്നത്. എന്നാൽ അത്തരം അനുമാനക്കാർ
അനുമാനക്കാർക്ക് വാസ്തവത്തിൽ കൂർമ്മ ബുദ്ധിയില്ല. പക്ഷെ അത്തരത്തിലുള്ള അനുമാനക്കാർക്ക് എന്തില്ല? വാസ്തവത്തില് കൂർമ്മ ബുദ്ധി ഇല്ല. ഒരു പക്ഷേ സാഹിത്യങ്ങളിൽ നല്ല പണ്ഡിതരാണെങ്കിൽ പോലും അവർ എന്റെ അചിന്ത്യ ശക്തികളെ കുറിച്ചും എന്റെ ശാശ്വത വ്യക്തി സ്വരൂപങ്ങളെ കുറിച്ചും യഥാർത്ഥത്തിൽ അജ്ഞരാണ്. പക്ഷെ വേദസാഹിത്യങ്ങളിൽ നല്ല പണ്ഡിതരാണെങ്കിലും ഭഗവാന്റെ ഇത്തരത്തിലുള്ള ശക്തികളെ കുറിച്ചും വ്യക്തി സ്വരൂപങ്ങളെ കുറിച്ചുമെല്ലാം അവരെങ്ങനെയാണ്? അജ്ഞരാണ്. ഭക്തിഹീനന്മാർക്ക് മുന്നിൽ വെളിപ്പെടാതിരിക്കാനുള്ള അവകാശം എന്റെ മായ യവനികയാൽ ഞാൻ സംരക്ഷിക്കുന്നു എന്നതാണ് അതിന് കാരണം. അപ്പൊ അതിന് കാരണം എന്താണ്? മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തത് ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവരിൽ നിന്ന് നമുക്കറിയാം ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ ഭഗവാനെ അവരിൽ നിന്നും മാറ്റി പിടിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് മറച്ചു പിടിക്കുന്നു, അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല എന്നതാണ് അതിന് കാരണം. അതുകൊണ്ട് അല്പബുദ്ധികളായ മൂഢന്മാർ ഒരിക്കലും വിനാശമില്ലാത്തതും ജനനമില്ലാത്തതുമായ എന്റെ നിത്യസ്വരൂപത്തെ അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മൂഢന്മാർക്ക് ഭഗവാൻ ഒരിക്കലും അറിയാൻ സാധിക്കുന്നില്ല. ഭഗവാനോട് അസൂയുള്ളവരും ഭഗവാനോട് സദാ കോപമുള്ളവരും ഭഗവാന്റെ യഥാർത്ഥ നിത്യസ്വരൂപത്തെ അറിയുവാൻ അയോഗ്യരാണെന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ പത്മപുരാണത്തിലും പറയുന്നുണ്ടെന്ന് ഭഗവാനോട് അസൂയുള്ളവര് ഭഗവാനോട് കോപമുള്ളവര് ഭഗവാന്റെ നിത്യസ്വരൂപത്തെ അറിയാനായിട്ട് അയോഗ്യരാണെന്ന് പറയുന്നുണ്ട്. ഭഗവാനുമായി മല്ലയുദ്ധം ചെയ്യാനിരുന്ന മല്ലന്മാർക്ക് അദ്ദേഹം അശനിപാതം പോലെ കാണപ്പെട്ടുവെന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നത് ഭഗവാനോട് മല്ലയുദ്ധം ചെയ്യാനിരുന്നവർക്ക് അശനിപാതം പോലെയാണ് ഭഗവാൻ കാണപ്പെട്ടതെന്ന് പറയുന്നു. ഭഗവാനാൽ വധിക്കപ്പെടുന്ന സമയത്ത് ശിശുപാലനെ കണ്ണഞ്ചിപ്പിക്കുന്ന ബ്രഹ്മജ്യോതിസ് നിമിത്തം അവിടുത്തെ കൃഷ്ണരൂപത്തിൽ ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ ശിശുപാലൻ ഭഗവാനാൽ വധിക്കപ്പെട്ടതാണ് ശിശുപാലൻ. ആ ശിശുപാലന് ആ ബ്രഹ്മജ്യോതി കാരണം ഭഗവാന്റെ രൂപത്തെ കാണാൻ സാധിച്ചിരുന്നില്ല. കംസനാൽ നിയുക്തരായ മല്ലയുദ്ധ വീരന്മാർക്ക് മുന്നിൽ താൽക്കാലിക ആവിഷ്കാരവും ശിശുപാലന് മുന്നിലെ ഉജ്ജ്വല ജ്യോതിസായിട്ടുള്ള ആവിർഭാവവും ഭഗവാൻ ത്യജിച്ചുവെങ്കിലും ജാലവിദ്യക്കാരൻ എന്ന പോലെ അവിടെ നിത്യമായി നിലനിൽക്കുന്നു. അപ്പൊ ഇത് ഭഗവാൻ അവരുടെ മുന്നില് താൽക്കാലികമായിട്ട് ആവിഷ്കരിച്ച ശിശുപാലന്റെ മുന്നിലും അതുപോലെ തന്നെ ഈ അസുര സ്വഭാവത്തിലുള്ളവരുടെ മായാവാദികളുടെ ഒക്കെ മുന്നില് പറഞ്ഞത് കംസനാൽ നിയുക്തനായ മല്ലയുദ്ധ വീരന്മാർക്ക് മുന്നിൽ അശനിഹതമായുള്ള താൽക്കാലിക ആവിഷ്കാരം ശിശുപാലന് മുന്നിലെ ഉജ്ജ്വലമായിട്ടുള്ള ജ്യോതിസായിട്ടുള്ള ആവിർഭാവം ഭഗവാൻ ത്യജിച്ചുവെങ്കിലും ജാലവിദ്യക്കാരൻ എന്ന പോലെ അവിടെ നിന്ന് നിത്യമായി നിലനിൽക്കുന്നു. പക്ഷെ ഭഗവാൻ ജാലവിദ്യക്കാരന്റെ പോലെ തന്നെ ഭഗവാൻ നിത്യനായിട്ട് നിലനിൽക്കുന്നതാണ്. ഭഗവാൻ ഒരിക്കലും ഒരു സാഹചര്യത്തിലും വിനാശമില്ലാത്തതാണ്. അത്തരം രൂപങ്ങൾ താൽക്കാലികമായി അസുരന്മാർക്ക് മാത്രം പ്രദർശിപ്പിക്കുന്നവയാകുന്നു. അത്തരം പ്രദർശനങ്ങൾ എപ്പോൾ ഭഗവാൻ പിൻവലിക്കുന്നുവോ അപ്പോൾ ജാലവിദ്യക്കാരൻ കഷ്ണങ്ങളായി ഛേദിക്കപ്പെട്ടുവെന്നും ചാരമായി തീർന്നുവെന്നും മൂഢരായ കാണികൾ തെറ്റായി കരുതും പോലെ ഭഗവാന് അതിനുശേഷം അസ്തിത്വമില്ലെന്ന് അസുരന്മാർ ചിന്തിക്കുന്നു. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, ഭൗതികമായതല്ല എന്നതിനാൽ അവിടത്തെ ഒരിക്കലും വധിക്കാനോ അല്ലെങ്കിൽ മാറ്റാനോ സാധ്യമല്ലെന്നാണ് നിഗമനം. അപ്പോൾ അസുരന്മാര് വിചാരിക്കുന്നത് എന്താണ്? ഭഗവാന്റെ ആ ശരീരം എന്ന് പറയുന്നത് ചാരമായി തീർന്നു, ഛേദിക്കപ്പെട്ടു എന്ന് ജാലവിദ്യക്കാരൻ കാണിക്കുന്നത് പോലെ തന്നെ ഭഗവാനും എന്താണ് ഇതിന് ശേഷം ഭഗവാൻ ഓരോ പ്രവർത്തികൾ ചെയ്തതിന് ശേഷം ലീലകൾക്കായിട്ട് വന്ന ഭഗവാനും പിന്നെ അതിനുശേഷം അസ്തിത്വം ഇല്ലെന്നാണ് അസുരന്മാർ ചിന്തിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ളതാണ് എന്നാരും മനസ്സിലാക്കുന്നില്ല. ആസുരിക സ്വഭാവത്തിലുള്ളവര് മനസ്സിലാക്കുന്നില്ല. ഭഗവാനെ നമുക്ക് ഒരു വധിക്കാനോ ഒന്നും മാറ്റാനോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് അവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. हरे कृष्णा.